സ്വകാര്യ വൈദ്യുതി ഉൽപ്പാദന കമ്പനിക്ക് 6 കോടി നൽകാനുള്ള ഉത്തരവിനെതിരെ വൈദ്യുതി ബോർഡ് നിയമ നടപടിക്ക് ഹൈക്കോടതിയെയോ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെയോ സമീപിക്കാനാണ് തീരുമാനം. നിയമവിഭാഗത്തിന്റെ ഉപദേശം ലഭിച്ച ശേഷമാകും അന്തിമ തീരുമാനം എടുക്കുക. റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും ഇൻസിൽ സർക്കാരിനെയാണ് സമീപിക്കേണ്ടിയിരുന്നതെന്നുമാണ് ബോർഡിന്റെ വിലയിരുത്തൽ. വി എ ഗിരീഷ് വിവരങ്ങൾ നൽകാനുണ്ട്. ഗിരീഷാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതെ ഗിരീഷ്, എന്താണ് പുതിയ നീക്കം? ഏത് നിലയിലാണ് ഈ വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാവുക, ഇടപെടലുകൾ ഉണ്ടാവുക? വിജയകുമാർ, വൈദ്യുതി ബോർഡിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ബോർഡിന്റെ ഗ്രിഡിലേക്ക് വൈദ്യുതി കടത്തിവിട്ട വകയിൽ 6 കോടി രൂപ ഇൻസിൽ കമ്പനിക്ക് നൽകണമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. ഹൈക്കോടതിയോ അതോടൊപ്പം തന്നെ അപ്പലേറ്റ് ട്രിബ്യൂണലിനെയോ സമീപിക്കാനാണ് ബോർഡിന്റെ തീരുമാനം. ഇക്കാര്യം ബോർഡിന്റെ നിയമവിഭാഗം പരിശോധിക്കുന്നു. ഇതിനുശേഷമായിരിക്കും, ഇവരുടെ നിയമോപദേശത്തിന് ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനം ഏതായാലും ബോർഡ് എടുക്കുക. എന്തായാലും കമ്മീഷന്റെ ഈ ഉത്തരവ് അംഗീകരിക്കേണ്ടതില്ല എന്നൊരു പൊതു നിലപാടിൽ തന്നെയാണ് ബോർഡ്. കാരണം ഇൻസിലിന് ഇടുക്കിയിൽ ഒരു സ്വകാര്യ വൈദ്യുതി ഉൽപ്പാദന നിലയമുണ്ട്. ബോർഡുമായിട്ട് ഒപ്പിട്ട കരാർ പ്രകാരം ഇൻസിൽ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും അവരുടെ ആവശ്യം കഞ്ചിക്കോടുള്ള ഫാക്ടറിയിലെ ആവശ്യം കഴിഞ്ഞ ശേഷം ബാക്കി ബോർഡിന് നൽകാം എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഈ കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ മാർച്ച് മുതൽ കഞ്ചിക്കോടുള്ള ഈ ഫാക്ടറി പ്രവർത്തിക്കുന്നില്ല. അതിനാൽ തന്നെ ഈ ഇൻസിൽ ചെയ്തത് ഈ മുഴുവൻ വൈദ്യുതിയും ബോർഡിന്റെ ഗ്രിഡിലേക്ക് കടത്തിവിടുകയായിരുന്നു. പക്ഷേ അതേസമയം തന്നെ കേരളത്തിൽ വൈദ്യുതി ഉപയോഗം വളരെ കുറവും ബോർഡാകട്ടെ വൈദ്യുതി ഉൽപ്പാദനം വളരെ കുറച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരുന്നു. മാത്രമല്ല പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയെല്ലാം ബോർഡ് സറണ്ടർ ചെയ്യുന്ന സമയം കൂടിയായിരുന്നു. ബോർഡിന്റെ ഒരു തരത്തിലും ആവശ്യവും ഇല്ലാതിരുന്ന ഒരു സമയത്താണ് ഇൻസിൽ ഈ ബോർഡിന്റെ ഗ്രിഡിലേക്ക് വൈദ്യുതി കടത്തിവിട്ടത്. ഇതിനുള്ള തുകയാണ് 6 കോടി രൂപ നൽകണമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടത്. നേരത്തെ ഇൻസിൽ വൈദ്യുതി ബോർഡിന് ഈ ബില്ല് സമർപ്പിച്ചിരുന്നു. എന്നാൽ വൈദ്യുതി ബോർഡ് ഇത് അംഗീകരിച്ചില്ല. തുടർന്നാണ് ഇൻസിൽ റെഗുലേറ്ററി കമ്മീഷനെ സമീപിച്ച് അനുകൂലമായ ഒരു ഉത്തരവ് വാങ്ങിയത്. എന്നാൽ 1990 കരാർ അനുസരിച്ച് അല്ലെങ്കിൽ ഗവൺമെന്റ് ഉത്തരവനുസരിച്ച് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ, തർക്കമുണ്ടെങ്കിൽ ഇതിൽ സർക്കാരാണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്, റെഗുലേറ്ററി കമ്മീഷൻ അല്ല എന്ന് സർക്കാർ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഇപ്പോൾ ബോർഡ് ഇതിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്, നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിജയകുമാർ. യെസ്, ഗിരീഷാണ് വിവരം, കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ഗിരീഷ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് ഈ വാർത്ത. ഇതിൽ തുടർ നിയമ നടപടികൾക്ക് KSEB ഒരുങ്ങുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രൂപം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, അല്ലേ?